रोटेशनल डायनामिक्स। रोटेशनल डायनामिक्स कम्स ओनली व्हेन यू हैव मोर देन वन पॉइंट ऑब्जेक्ट और यू हैव एन एक्सटेंडेड बॉडी। एन एक्सटेंडेड बॉडी मीन्स ए कलेक्शन ऑफ पॉइंट पार्टिकल्स। सपोज നിങ്ങളുടെ കയ്യിൽ ഒരു പോയിന്റ് പാർട്ടിക്കിൾ, എന്താണ് പോയിന്റ് പാർട്ടിക്കിൾ അല്ലെങ്കിൽ പോയിന്റ് ഒബ്ജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് പോയിന്റ് ഒബ്ജക്റ്റ്, ഇങ്ങനെ ഒരു വാക്ക് നിങ്ങൾ എപ്പോഴും ഫിസിക്സിൽ കേൾക്കാറില്ല, കൺസിഡർ എ പോയിന്റ് ഒബ്ജക്റ്റ്. പോയിന്റ് ഒബ്ജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൻ ഒബ്ജക്റ്റ് ഹൂസ് സൈസ് ഈസ് നെഗ്ലിജിബിളി സ്മോൾ compared to the distance it travel. നമ്മൾ യൂഷ്വലി മെക്കാനിക്സിൽ ഒരു ബോഡി മൂവ് ചെയ്യുന്ന പ്രോബ്ലംസൊക്കെയാണ് ചെയ്യുക. അങ്ങനെ ഒരു കേസിൽ ഒരു പോയിന്റ് ഒബ്ജക്റ്റ് മൂവ് ചെയ്യുക എന്നുള്ള രീതിയിൽ നമ്മൾ പറയണമെങ്കിൽ ആ ബോഡിയുടെ സൈസ് അത് ട്രാവൽ ചെയ്യുന്ന ദൂരത്തിനെ അപേക്ഷിച്ച് വളരെ കുറവാണെങ്കിൽ നമ്മൾ പോയിന്റ് ഒബ്ജക്റ്റ് എന്ന് പറയും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ സണ്ണിന് ചുറ്റും, ദിസ് ഈസ് സൺ, സണ്ണിന് ചുറ്റും എർത്ത് മൂവ് ചെയ്യുന്നു, സണ്ണിന് ചുറ്റും എർത്ത് മൂവ് ചെയ്യുന്നു, എർത്ത് സണ്ണിന് ചുറ്റും ഒരു എലിപ്റ്റിക്കൽ ഓർബിറ്റിൽ മൂവ് ചെയ്യുന്നു എന്ന് നമുക്കറിയാം. ഫോർ സിംപ്ലിസിറ്റി ഞാനിപ്പോൾ അതൊരു സർക്കിളായിട്ടാണ് വരച്ചിരിക്കുന്നത്. സോ ദിസ് ഈസ് സൺ ആൻഡ് എർത്ത് ഈസ്, ദിസ് ഈസ് എർത്ത്, എർത്ത് ഈസ് മൂവിങ് അറൌണ്ട് ദ സൺ ഇൻ സർക്കുലർ ഓർബിറ്റ്. സോ കമ്പയർഡ് ടു ദ ഡിസ്റ്റൻസ് ട്രാവൽഡ് ബൈ എർത്ത് ഇൻ വൺ സർക്കുലർ മോഷൻ, ദ സൈസ് ഓഫ് എർത്ത് ഈസ് നെഗ്ലിജിബിളി സ്മോൾ. സോ ഇൻ ദിസ് പ്രോബ്ലം വി ക്യാൻ ട്രീറ്റ് എർത്ത് ആസ് എ പോയിന്റ് ഒബ്ജക്ട്, എർത്ത് ആസ് എ പോയിന്റ് ഒബ്ജക്ട്. അതേസമയം നിങ്ങൾ എർത്തിൽ നിന്നുകൊണ്ടുള്ള എന്തെങ്കിലും ഒരു മോഷൻ കൺസിഡർ ചെയ്യുന്ന സമയത്ത് എർത്ത് എന്നുള്ളതൊരു ബിഗ് ബോഡിയാണ്. എർത്തിനെ നമുക്കൊരു പോയിന്റ് ഒബ്ജക്റ്റ് ആയിട്ട് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നത് സണ്ണിന് ചുറ്റും എർത്ത് കറങ്ങുന്ന സമയത്ത് ആ ദൂരം, എർത്ത് ഒരു റൊട്ടേഷൻ കറങ്ങാനായിട്ട് കവർ ചെയ്യേണ്ട ദൂരം കമ്പയർ ചെയ്യുന്ന സമയത്ത് എർത്തിൻ്റെ സൈസ് നെഗ്ലിജിബിളി സ്മോൾ ആണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രോബ്ലത്തിൽ എർത്തിനെ എനിക്ക് പോയിന്റ് ഒബ്ജക്റ്റ് ആയിട്ട് ട്രീറ്റ് ചെയ്യാം. ഇസ് ഇറ്റ് ക്ലിയർ? ഒരു ഇലക്ട്രോൺ ന്യൂക്ലിയസിന് ചുറ്റും കറങ്ങുക. അപ്പോൾ ഇലക്ട്രോണിൻ്റെ സൈസ് ആ കറങ്ങുന്ന പാത്തിനെ അപേക്ഷിച്ച് വളരെ ചെറുതാണ്. സോ യു ക്യാൻ ട്രീറ്റ് ഇലക്ട്രോൺ ആസ് എ പോയിന്റ് ഒബ്ജക്റ്റ് ഇൻ ദാറ്റ് പ്രോബ്ലം. ഇഫ് യു ആർ ഡീലിംഗ് വിത്ത് എ പ്രോബ്ലം ഇൻ വിച്ച് എ ബസ്, ഒരു ബസ് മൂവ് ചെയ്യുകയാണെന്ന് വരിക, എ ബസ് സ്റ്റാർട്ടഡ് ഫ്രം സംവേർ ആൻഡ് ഇറ്റ് ട്രാവൽസ് 50 കിലോമീറ്റേഴ്സ്. ഒരു ബസ്സിൻ്റെ പ്രോബ്ലമാണ്, ഒരു ബസ് ഒരു സ്ഥലത്തു നിന്ന് തുടങ്ങി, അതിൻ്റെ ഇനീഷ്യൽ വെലോസിറ്റി പറഞ്ഞിട്ടുണ്ട്, ഇനീഷ്യൽ വെലോസിറ്റി പറഞ്ഞിട്ടുണ്ട് യു 0 ആണ്, ടോട്ടൽ ഡിസ്റ്റൻസ് ട്രാവൽഡ് എന്ന് പറയുന്നത് 50 കിലോമീറ്റർ ആണ്. ദെൻ വാട്ട് ഈസ് ദ ഫൈനൽ വെലോസിറ്റി എന്നാണ് ക്വസ്റ്റ്യൻ എന്ന് വിചാരിക്കുക. വാട്ട് ഈസ് ദ ഫൈനൽ വെലോസിറ്റി? അപ്പോൾ നമ്മൾ വി ഇസ് ഈക്വൽ ടു യു പ്ലസ് 80 എന്നൊക്കെ എടുക്കും. ഇവിടെ ആക്സലറേഷനും തന്നിട്ടുണ്ടെന്ന് വിചാരിക്കുക, ആക്സലറേഷൻ 2 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ്. അങ്ങനെ തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫൈനൽ ലോസ്റ്റ് കണ്ടുപിടിക്കാൻ പറ്റും, ഫൈനൽ ലോസ്റ്റ് കണ്ടുപിടിക്കാൻ പറ്റും. ഇനി ഇതിന് പകരം 50 കിലോമീറ്ററിന് പകരം ഇത് 50 മീറ്റർ ആണ് ട്രാവൽ ചെയ്തെന്ന് കരുതി, ബസ് 50 മീറ്റർ ആണ്. അങ്ങനെയാണെങ്കിൽ ബസ്സിന് ഓൾറെഡി, ബസ്സിനൊരു ലെങ്ത് ഉണ്ടാവും, ബസ്സിൻ്റെ ലെങ്ത് സേ 10 മീറ്റർ ആണെന്ന് കരുതി, ബസ്സിൻ്റെ ലെങ്ത് 10 മീറ്റർ, 50 മീറ്റർ ബസ് ട്രാവൽ ചെയ്തു, 50 മീറ്റർ ട്രാവൽ ചെയ്യുമ്പോഴേക്ക് അതിൻ്റെ വെലോസിറ്റി എത്രയാണ് എന്നാണ് ക്വസ്റ്റ്യൻ. എങ്കിൽ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ബസ് എടുക്കുന്ന സമയത്ത് യു 0 എന്നുള്ള സമയത്ത് ഈ ടോട്ടൽ 50 മീറ്റർ ഉള്ളൂ, നിങ്ങൾക്ക് ദൂരം 50 മീറ്റർ ഉള്ളൂ, അതായത് ഇവിടം മുതൽ ഇവിടം വരെയാണ് 50 മീറ്റർ എന്ന് പറയുന്നത്, ഇവിടം തൊട്ട് ഇവിടം വരെയാണ് 50 മീറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ബസ്
ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു എന്ന് പറയുമ്പോൾ ബസ്സിൻ്റെ ബാക്ക് സൈഡ് ആണോ ഇവിടെ നിൽക്കുന്നത്, ഫ്രണ്ട് സൈഡ് ആണോ ഇവിടെ നിൽക്കുന്നത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. കാരണം ഇത് മൊത്തത്തിൽ 50 മീറ്റർ ആണ്. ഓക്കെ, ബസ്സിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് 10 മീറ്റർ ആണ്. നോക്കുക, ബസ്സിൻ്റെ ലെങ്ത് 10 മീറ്റർ. 1, 2, 3, 4. 1, 2, 3, 4 ഇവിടം വരെയാണ് വരും. ഇതാണ് 50 മീറ്റർ എന്ന് പറഞ്ഞു. 10 മീറ്റർ എന്ന് പറയുന്നത് ഈ നീളമാണെങ്കിൽ, നാല് കള്ളം ചേരുന്നതാണ് 10 മീറ്റർ എങ്കിൽ, ഇത് എത്തുമ്പോഴേക്ക് 20 മീറ്റർ ആയി, ഇത് എത്തുമ്പോഴേക്ക് 30 മീറ്റർ ആയി, ഇത് എത്തുമ്പോഴേക്ക് 40 മീറ്റർ ആയി, ഇത് എത്തുമ്പോഴേക്ക് 50 മീറ്റർ ആയി. 50 മീറ്റർ നീളമുള്ള റോ 50 മീറ്റർ ട്രാവൽ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ബസ് സ്റ്റാർട്ട് ചെയ്തത് പറയുന്ന സമയത്ത് ബസ്സിൻ്റെ ബാക്ക് സൈഡ് ആണോ ഇവിടെ നിൽക്കുന്നത്, അതോ ഫ്രണ്ട് സൈഡ് ആണോ നിൽക്കുന്നത് എന്നുള്ള ക്വസ്റ്റ്യൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മാറും, ഇമ്പോർട്ടൻ്റ് ആയിട്ട് മാറും. അതായത് 50 കിലോമീറ്റർ ട്രാവൽ ചെയ്യുന്ന കേസിൽ ഇതൊന്നും നിങ്ങൾക്ക് സിഗ്നിഫിക്കൻ്റ് അല്ല. ബസ്സിൻ്റെ ഫ്രണ്ട് സൈഡ് ആണോ തുടങ്ങിയത്, ബാക്ക് സൈഡ് ആണോ തുടങ്ങിയത് എന്നൊക്കെ ഇറലവൻ്റ് ആണ്. കാരണം 50 കിലോമീറ്റർ ദൂരമാണ്, 10 മീറ്റർ ദൂരമുള്ള ഒരു ബസ് എന്ന് പറയുന്നത്, അല്ലെ 10 മീറ്റർ ലെങ്ത് ഉള്ള ഒരു ബസ് എന്ന് പറയുന്നത് 50 കിലോമീറ്ററിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ അതൊരു പോയിന്റ് ഒബ്ജക്റ്റ് ആണ്. പോയിന്റ് ഒബ്ജക്റ്റിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ അതിൻ്റെ ഫ്രണ്ട് ബാക്ക് എന്നൊന്നും കൺസിഡർ ചെയ്യേണ്ട കാര്യമില്ല. അതേസമയം 10 മീറ്റർ നീളമുള്ള ബസ് 50 മീറ്റർ ട്രാവൽ ചെയ്യുന്ന ഒരു പ്രോബ്ലം പറയുന്ന സമയത്ത് നിങ്ങൾ ഇപ്പോൾ സ്റ്റാർട്ടിങ് ബസ്സിൻ്റെ ഫ്രണ്ട് സൈഡ് ആണോ ഇവിടെ, ബാക്ക് സൈഡ് ആണോ ഇവിടെ എന്ന് സ്പെസിഫൈ ചെയ്യണം. അതുപോലെ 50 മീറ്റർ കവർ ചെയ്തു എന്ന് പറയുമ്പോൾ ബസ്സിൻ്റെ ബാക്ക് സൈഡ് കവർ ചെയ്ത് പോയി എന്നാണോ, അതോ ഫ്രണ്ട് ഇവിടെ ജസ്റ്റ് എത്തി എന്നുള്ളതാണോ എന്നൊക്കെ ഉള്ളത് കൃത്യമായിട്ട് സ്പെസിഫൈ ചെയ്യാതെ പ്രോബ്ലം ചെയ്യാൻ പറ്റില്ല. ഫോർ എക്സാമ്പിൾ, ബസ്സിൻ്റെ ബാക്ക് സൈഡ് ഇവിടെ നിൽക്കുമ്പോഴാണ് ഇതെടുത്തത്, ഇവിടെയും ബാക്ക് സൈഡ് എത്തുകയാണെങ്കിൽ ടോട്ടൽ ഡിസ്റ്റൻസ് ട്രാവൽഡ് 50 മീറ്റർ ആണ്. ഇനി അതേസമയം ബസ്സിൻ്റെ ഫ്രണ്ട് ഇവിടെ നിന്നു ഇവിടെ എത്തുമ്പോൾ ഈ ബാക്ക് സൈഡ് ആണെങ്കിൽ നിങ്ങൾ ട്രാവൽ ചെയ്ത ദൂരം എന്ന് പറയുന്നത് കുറച്ചും കൂടെ കൂടുതലായിരിക്കും, 60 ആയിരിക്കും. കാരണം ഫ്രണ്ട് ഇവിടെ നിന്നുള്ള ഫ്രണ്ട് ഈ ഭാഗത്ത്. ഇപ്പം ഞാൻ പറഞ്ഞ പോയിന്റ് ക്ലിയർ ആയോ? നിങ്ങൾ ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്യുന്ന ഡിസ്റ്റൻസിനെ അപേക്ഷിച്ച് വസ്തുവിൻ്റെ സൈസ് കമ്പയർ ചെയ്തിട്ടാണ് പോയിന്റ് ഒബ്ജക്റ്റ് എന്നുള്ള ഒരു ടേം നമ്മൾ യൂസ് ചെയ്യുക. ഇസ് ഇറ്റ് ക്ലിയർ? അപ്പോൾ ഡിസ്റ്റൻസ് വളരെ കുറവാണെങ്കിൽ നിങ്ങൾക്ക് ഇതിനെ പോയിന്റ് ഒബ്ജക്റ്റ് എന്ന് വിളിക്കാൻ പറ്റില്ല. പോയിന്റ് ഒബ്ജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ സൈസ് വളരെ നെഗ്ലിജിബിളി സ്മോൾ ആയിട്ടുള്ള ഒരു കേസിലാണ് നമ്മൾ പോയിന്റ് ഒബ്ജക്റ്റ് എന്നുള്ള ടേം യൂസ് ചെയ്യുക. ഓക്കെ, നൗ ഫോർ പോയിന്റ് ഒബ്ജക്റ്റ് സൈസ് ഈസ് സൈസ് നെഗ്ലിജിബിളി സ്മോൾ ആണ് എന്ന് പറഞ്ഞാൽ ഇറ്റ് ഒക്കുപ്പൈസ് 0 വോളിയം എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ അതിൻ്റെ സൈസ് വളരെ കുറവാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ലിമിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ലിമിറ്റ് ചെയ്യാന്ന് ഉദ്ദേശിക്കുന്നത് വോളിയം നിങ്ങൾക്ക് കുറച്ച് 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 കൊണ്ടുവരിക, വോളിയം ടെൻസ് ടു 0 ആകുമ്പോഴാണ് നിങ്ങൾക്ക് അതിനെ ഒബ്ജക്റ്റിനെ പോയിന്റ് ഒബ്ജക്റ്റ് എന്ന് വിളിക്കുക. ഇപ്പം ഇങ്ങനെ ഒരു വസ്തുവിൻ്റെ ഇത്രയും വലിപ്പമുണ്ടോ, ഇതൊരു പർട്ടിക്കുലർ വോളിയം, ഇതിനെ പോയിന്റ് ഒബ്ജക്റ്റ് എന്ന് വിളിക്കാൻ പറ്റില്ല. ഇതിൻ്റെ വോളിയം കുറച്ച് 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 കൊണ്ടുവന്നിട്ട് വോളിയം ടെൻസ് ടു 0 ആവുന്ന സമയത്ത് ഇറ്റ് ബിക്കംസ് എ പോയിന്റ് ഒബ്ജക്റ്റ്. ഓക്കെ, ഇപ്പോൾ ദൂരത്തിനെ അപേക്ഷിച്ച് സൈസ് കുറവാകുക എന്ന് പറഞ്ഞാലും ആ ഡിസ്റ്റൻസിനെ അപേക്ഷിച്ച് ഇതൊരു പോയിന്റിലേക്ക് ചുരുങ്ങുക എന്നാണ്. ഒരു പോയിന്റ് മാത്രമാണ് അതിനെ റെപ്രസെൻ്റ് ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, വി ആർ യൂസിങ് എ സിംഗിൾ പോയിന്റ് ടു റെപ്രസെൻ്റ് എ പോയിന്റ് ഒബ്ജക്റ്റ്. സോ വി ആർ യൂസിങ് എ സിംഗിൾ പോയിന്റ് ഇൻ സ്പേസ് ടു റെപ്രസെൻ്റ് എ പോയിന്റ് ഒബ്ജക്റ്റ്. ഒരു പോയിന്റ് ഒബ്ജക്റ്റിനെ നമ്മൾ എങ്ങനെ റെപ്രസെന്റ് ചെയ്യുക, ഒറ്റ ഒരു കുത്താണ് ഇടുക, ഒരു കുത്ത്, ഒരു സിംഗിൾ പോയിന്റ് വെച്ചിട്ടാണ് റെപ്രസെന്റ് ചെയ്യുക. സോ നിങ്ങളൊരു കോർഡിനേറ്റ് സിസ്റ്റം കഴിഞ്ഞ സെമ്മിൽ ക്ലാസ്സിൽ പഠിച്ചു, കോർഡിനേറ്റ് സിസ്റ്റം ഒക്കെ. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ആക്സിസ് എക്സ്, ഇങ്ങനെ ഒരു ആക്സിസ് വൈ, ഇങ്ങനെ ഒരു ആക്സിസ് സെഡ്. ഇവിടെ ഒരു പോയിന്റ് ഒബ്ജക്റ്റ് ഉണ്ടെന്ന് വിചാരിക്കുക, ഒരു പോയിന്റ് ഒബ്ജക്റ്റ് ഉണ്ടെന്ന് വിചാരിക്കുക. ഈ പോയിന്റ് ഒബ്ജക്റ്റ് ഇതിന് പോസിബിൾ ആയിട്ടുള്ള മോഷൻ എന്തൊക്കെയാണ്? വാട്ട് ആർ ദ പോസിബിൾ മോഷൻസ്
for a point object. For a point object. ഒരു കാര്യം അതിന് ചെയ്യാൻ പറ്റുന്ന എന്താണ് ആ ബോഡിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ടൈമിനനുസരിച്ച് അതിൻ്റെ ഇപ്പോൾ ഇതിൻ്റെ ഒരു പൊസിഷനുണ്ട്, ഇപ്പോൾ ഇതിനൊരു പൊസിഷനുണ്ട്, സം എക്സ് വൈ സെഡ്. ഓക്കെ, ഇതിനൊരു എക്സ് കോർഡിനേറ്റ് ഉണ്ട്, ഒരു വൈ കോർഡിനേറ്റ് ഉണ്ട്, സെഡ് കോർഡിനേറ്റ് ഉണ്ട്. ടൈം കഴിയുന്നതിനനുസരിച്ച് വേണമെങ്കിൽ ഇതിൻ്റെ ട്രാജക്ടറി മാറിയിട്ട് കുറച്ച് സമയം കഴിയുമ്പോൾ ഇതിന് ഇവിടേക്ക് എത്താം. അപ്പോൾ അതിന് പുതിയൊരു സെറ്റ് ഓഫ് കോർഡിനേറ്റ്സ് ആവും, എക്സ് വൺ വൈ വൺ സെഡ് വൺ. കുറച്ച് സമയം കഴിയുമ്പോൾ അതിനിങ്ങനെ മൂവ് ചെയ്ത് വേറൊരു സ്ഥലത്തേക്ക് എത്താം. അപ്പോൾ അതിന് പുതിയൊരു സെറ്റ് ഓഫ് കോർഡിനേറ്റ്സ് ആവും, എക്സ് ടു വൈ ടു. എല്ലായ്പ്പോഴും എല്ലാ കോർഡിനേറ്റും മാറണം എന്നില്ല, എക്സ് ആക്സിസിന് പാരലായിട്ടാണ് മൂവ് ചെയ്യുന്നതെങ്കിൽ എക്സ് കോർഡിനേറ്റ് മാറാതെ നിൽക്കും, വൈ ആക്സിസിന് പാരലായിട്ടാണ് മൂവ് ചെയ്യുന്നതെങ്കിൽ വൈ കോർഡിനേറ്റ് മാറാതെ നിൽക്കും. ജനറൽ ആയിട്ട് ഒരു ഡയറക്ഷനിൽ മൂവ് ചെയ്യുന്നതെങ്കിൽ എല്ലാ കോർഡിനേറ്റും മാറും. അപ്പോൾ ബോഡിയുടെ പൊസിഷൻ കോർഡിനേറ്റ്സ് ഇങ്ങനെ ടൈമിനനുസരിച്ച് ചേഞ്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ഓക്കെ, ടൈമിനനുസരിച്ച് ചേഞ്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. സോ ദ ഫസ്റ്റ് മോഷൻ ഇസ് കോൾഡ് ട്രാൻസ്ലേഷണൽ മോഷൻ. ട്രാൻസ്ലേഷണൽ മോഷൻ, വട്ട് ഈസ് മീൻ ബൈ ട്രാൻസ്ലേഷണൽ മോഷൻ? പൊസിഷൻ, ലീനിയർ മോഷൻ എന്നുള്ളത് തന്നെയാണ് നമ്മൾ ട്രാൻസ്ലേഷണൽ മോഷൻ എന്ന് ഉദ്ദേശിക്കുന്നത്. പൊസിഷൻ ചേഞ്ചസ് വിത്ത് ടൈം, ടൈമിനനുസരിച്ച് അതിൻ്റെ പൊസിഷൻ ചേഞ്ച് ചെയ്യും. അത് ഇങ്ങനെ തന്നെ ആവണം എന്നൊന്നുമില്ല. ഓക്കെ, ഇറ്റ് ക്യാൻ ബി അലോങ് എ സർക്കിൾ ഓൾസോ, അതൊരു സർക്കുലർ പാത്തിലാവാമാണ്, ഇങ്ങനെ ആവാം. ഇങ്ങനെ ഒരു പാത്തിൽ അതിന് മൂവ് ചെയ്യാം. ദാറ്റ് ഈസ് ദിസ് പാർട്ടിക്കിൾ ക്യാൻ മൂവ്, ദിസ് പാർട്ടിക്കിൾ ക്യാൻ മൂവ് ഇൻ ദിസ് ഡയറക്ഷൻ, ഇങ്ങനെ മൂവ് ചെയ്യാം. ഇപ്പോഴും അതിൻ്റെ പൊസിഷൻ കോർഡിനേറ്റ്സ് ടൈമിനനുസരിച്ച് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ബട്ട് അത് ചേഞ്ച് ചെയ്യുന്ന ഒരു പർട്ടിക്കുലർ ഫാഷനിലാണ്. അപ്പോൾ അതൊരു സർക്കുലർ പാത്തിലൂടെ മൂവ് ചെയ്യുന്നു. സോ സർക്കുലർ മോഷൻ, ദിസ് ഈസ് അൻ എക്സാമ്പിൾ ഓഫ് ട്രാൻസ്ലേഷണൽ മോഷൻ. എക്സാമ്പിൾ സർക്കുലർ മോഷൻ ആവാം, ഓക്കെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആർബിട്രറി മോഷൻ ആവാം, എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. ദിസ് ഈസ് ദ ഓൺലി പോസിബിൾ മോഷൻ ഫോർ എ പോയിന്റ് ഒബ്ജക്ട്. ഒരു പോയിന്റ് ഒബ്ജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനാകെ പറ്റുന്ന ഒരു പോസിബിലിറ്റി ഇതാണ്. റൊട്ടേഷണൽ മോഷൻ ഈസ് നോട്ട് പോസിബിൾ. റൊട്ടേഷണൽ മോഷൻ not possible, motion is not possible. എന്താണ് ഈ സ്റ്റേറ്റ്മെന്റിന്റെ മീനിങ് എന്ന് ഞാൻ അടുത്ത സ്ലൈഡ് പറയുന്ന സമയത്ത് നമുക്ക് ക്ലിയർ ആവും. ഒരു പോയിന്റ് ഒബ്ജക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദ ഓൺലി പോസിബിൾ മോഷൻ ഈസ് ട്രാൻസ്ലേഷണൽ മോഷൻ. ആ ബോഡി ഒരു സ്ഥലത്തുനിന്ന് കംപ്ലീറ്റ് ആയിട്ട് വേറൊരു സ്ഥലത്തേക്ക് മാറുക എന്നുള്ളതാണ് ട്രാൻസ്ലേഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു ബോഡി, ഇവിടെ ഇരുന്ന ബോഡി ഇത്തിരി സമയം കഴിയുമ്പോൾ വേറൊരു സ്ഥലത്തെത്തി, ട്രാൻസ്ലേറ്റ് ചെയ്തു. ഓക്കെ, ഒരു സ്ഥലത്തു നിന്ന് വേറൊരു സ്ഥലത്തേക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറി, ഇതിനെയാണ് ട്രാൻസ്ലേഷണൽ മോഷൻ എന്ന് വിളിക്കുന്നത്. നൗ ഐ വിൽ ഗിവ് യു ടു സിറ്റുവേഷൻ. ദ ഫസ്റ്റ് വൺ ഈസ് അൻ ഇൻക്ലൈൻഡ് പ്ലെയിൻ, സെക്കൻഡ് വൺ ഈസ് ഓൾസോ അൻ ഇൻക്ലൈൻഡ് പ്ലെയിൻ. രണ്ട് ഇൻക്ലൈൻഡ് പ്ലെയിൻ ഉണ്ടെന്ന് വരിക. ആംഗിൾ ഓഫ് ഇൻക്ലിനേഷൻ ഈസ് തീറ്റ. Angle of inclination is theta. Now you have a box, you have a rectangular box, you have a rectangular box, and in the second case you have a cylinder, you have a cylinder. First place you have a rectangular box, second case you have a cylinder. Okay, now consider the motion of this box and the cylinder. If there is no friction, if you place such a box on the top of this inclined plane,
this will move down, അല്ലേ? ഇത് താഴത്തേക്ക് വരും. ഇഫ് ദർ ഇസ് നോ ഫ്രിക്ഷൻ, ദിസ് ബോക്സ് വിൽ മൂവ് ഡൗൺ. ഇഫ് യു അനലൈസ് ദ മോഷൻ ഓഫ് ദിസ് ബോക്സ്, ഇഫ് യു കൺസിഡർ ത്രീ പോയിന്റ്സ്, വൺ ഇസ് ദിസ് വൺ, ദ അതർ വൺ ഇസ് ദിസ് വൺ, ദ അതർ വൺ ഇസ് ദിസ് വൺ, ത്രീ പോയിന്റ്സ്. ഓൾ ദ ത്രീ പോയിന്റ്സ് വിൽ മൂവ് വിത്ത് സെയിം വെലോസിറ്റി ആൻഡ് ദ സെയിം ഡയറക്ഷൻ. ക്ലിയർ? All the three particles will move with the same velocity in the same direction. In the second case, if you consider this cylinder and you consider three points, the velocity of this particle will be very high. This much velocity of this particle will be only half of that, and velocity of this is zero. This will be the ആദ്യത്തെ കേസ്. എന്താണ് ഇത്? നിരങ്ങി വരിക എന്നാ പറയുക. ദിസ് ഈസ് കോൾഡ് സ്ലൈഡിങ്. രണ്ടാമത്തേന് എന്താ വിളിക്കുക? ദിസ് ഈസ് കോൾഡ് റോളിംഗ്. സ്ലൈഡിങ് മോഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾ പാർട്ടിക്കിൾസ് ഹാവ് same linear velocity. What is mean by linear velocity? Linear velocity same avva nu parna enda? Linear velocity nu parna distance traveled by time aanu. Ee particle travel cheyina samayam, idellarum ore samayathaanu travel cheyina, ore dooram travel cheythal we can say that they have the same linear velocity. പക്ഷേ ഈ കേസിലോ, രണ്ടാമത്തെ കേസിൽ ഈ പാർട്ടിക്കിൾ ട്രാവൽ ചെയ്യുന്ന ദൂരം എന്ന് പറയുന്നത് താഴെയുള്ള പാർട്ടിക്കിൾ ട്രാവൽ ചെയ്യുന്നതിനെ അപേക്ഷിച്ച് കൂടുതലായിരിക്കും. കാരണം ഇതൊരു റോളിംഗ് ആണ്. റോൾ ചെയ്യുമ്പോൾ ഈ പാർട്ടിക്കിൾ, ഇതിൻ്റെ മോഷൻ എന്ന് പറയുന്നത് ഓൾ പാർട്ടിക്കിൾസ് വെലോസിറ്റി, ലീനിയർ വെലോസിറ്റി. All particles linear velocity are not the same. ഏറ്റവും സ്പീഡിൽ മൂവ് ചെയ്യുന്നത് ഈ മുകളിലുള്ള പാർട്ടിക്കിൾ ആയിരിക്കും. അതിനേക്കാൾ സ്പീഡ് കുറവായിരിക്കും സെൻറ്ററിലുള്ളത്. ഏറ്റവും ഈ കോണ്ടാക്റ്റിലുള്ള പോയിന്റിന്റെ സ്പീഡ് സീറോ. ഇസ് ഇറ്റ് ക്ലിയർ? സോ the first motion is called a pure translation. This is called a pure translation. ellavarku ore velocity anengil, that is called pure translation. The second motion is called translation plus something, and plus something that will give you rolling. Translation undavade karanam ee സിലിണ്ടർ, ഇവിടെ ഇരുന്ന സിലിണ്ടർ കുറച്ച് സമയം കഴിയുമ്പോൾ താഴെ എത്തും. സോ ഓഫ് കോഴ്സ് അവിടെ ട്രാൻസ്ലേഷൻ ഉണ്ട്. ഇവിടെയും ഇവിടെ ഇരുന്ന റെക്റ്റാങ്കുലർ ബോക്സ് കുറച്ച് കഴിയുമ്പോൾ താഴെ എത്തും, ട്രാൻസ്ലേഷൻ ഉണ്ട്. ഇവിടെ ഈ സിലിണ്ടർ, ഇവിടെ ഇരുന്ന സിലിണ്ടർ കുറച്ച് സമയം കഴിയുമ്പോൾ താഴെ എത്തും. രണ്ട് കേസിലും ട്രാൻസ്ലേഷൻ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ ആദ്യത്തെ കേസിൽ എല്ലാവരും ഒരേ സ്പീഡിലാണ് വരുന്നത്. രണ്ടാമത്തെ കേസിൽ ഈ മുകളിലുള്ള ആൾക്ക് സ്പീഡ് കൂടുതലും സെൻറ്ററിലുള്ള ആൾക്ക് സ്പീഡ് അതിൻ്റെ പകുതി, ഏറ്റവും കോണ്ടാക്ടിൽ ഇരിക്കുന്നതിൻ്റെ സ്പീഡ് സീറോയാണ്. സോ അവിടെ ട്രാൻസ്ലേഷൻ കൂടാതെ ഒരു മോഷനും കൂടെ ഉണ്ട്. ആ മോഷൻ്റെ പേരാണ് റൊട്ടേഷൻ. ട്രാൻസ്ലേഷൻ പ്ലസ് റൊട്ടേഷൻ വിൽ ഗീവ് യു ട്രാൻസ്ലേഷൻ പ്ലസ് റൊട്ടേഷൻ വിൽ ഗീവ് യു റോളിംഗ് മോഷൻ. ഓക്കെ, നൗ വി വിൽ കൺസിഡർ ദ റൊട്ടേഷൻ മോഷൻ അലോൺ. Rotational motion. Suppose you have a rigid body. What is mean by a rigid body? നമ്മൾ പ്ലസ് ടു ക്ലാസ്സുകളിൽ, പ്ലസ് വൺ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ടാവും റിജിഡ് ബോഡി. The distance between
എ കളക്ഷൻ ഓഫ് പാർട്ടിക്കിൾസ് ആണ്. ഓഫ് കോഴ്സ് എ കളക്ഷൻ ഓഫ് പാർട്ടിക്കിൾസ്, എ കളക്ഷൻ ഓഫ് പാർട്ടിക്കിൾസ് സച്ച് ദാറ്റ് ദ ഡിസ്റ്റൻസ് ബിറ്റ്വീൻ എനി ടു പാർട്ടിക്കിൾസ് റിമൈൻസ് ദ സെയിം, റിമൈൻസ് ദ സെയിം irrespective of forces acting on it. That means if you have a body, if you have two particles, one at ri, one at rj, ഇവരുടെ പൊസിഷൻ വെക്ടേഴ്സ് ആണ്. എന്താണ് പൊസിഷൻ വെക്ടർ എന്ന് പറഞ്ഞാൽ? പൊസിഷൻ വെക്ടർ എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു കോർഡിനേറ്റ് സിസ്റ്റം വരയ്ക്കുന്നു, അതിൻ്റെ ഒറിജിനിൽ നിന്ന് നമ്മൾ ബോഡിയുടെ പൊസിഷൻ എവിടെയാണോ കാണിച്ചിരിക്കുന്നത് അവിടേക്ക് വരയ്ക്കുന്ന വെക്ടറിനെയാണ് പൊസിഷൻ വെക്ടർ എന്ന് പറയുന്നത്. ഇതാണ് ഇവിടുത്തെ പൊസിഷൻ വെക്ടർ ri, ഇതാണ് ഇതിൻ്റെ പൊസിഷൻ വെക്ടർ rj എങ്കിൽ ഇവർക്കിടയ്ക്കുള്ള സെപ്പറേഷൻ വെക്ടർ, ഇവർക്കിടയ്ക്കുള്ള സെപ്പറേഷൻ വെക്ടർ, ഇതിനെ നമുക്ക് എന്ത് വിളിക്കാം? ആർ ഐ ജെ, ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ഐത്ത് പാർട്ടിക്കിൾ ആൻഡ് ജെത്ത് പാർട്ടിക്കിൾ. ഇഫ് ദിസ് ആർ ഐ ജെ, മാഗ്നിറ്റ്യൂഡ് ഓഫ് ആർ ഐ ജെ ഇസ് കോൺസ്റ്റന്റ്, ഇറ്റ് ഈസ് കോൾഡ് റിജിഡ് ബോഡി. ഫോർ ഓൾ ഐ ആൻഡ് ജെ, ഏത് രണ്ട് പാർട്ടിക്കിൾ എടുത്താലും, ഇപ്പൊ ഫസ്റ്റ് ഒന്നാം ഇതിനകത്ത് കുറെ പാർട്ടിക്കിൾ ഉണ്ട്, ആർ വൺ ആർ ടു, അങ്ങനെയാണ് ആർ വൺ ടു കോൺസ്റ്റൻ്റ് ആയിരിക്കണം. അതിനെ കോൺസ്റ്റൻറ്റിനെ ഞാൻ സി വൺ എന്ന് വിളിക്കണം. ആ ദൂരം ആർ വൺ എന്നുള്ള ഒന്നാമത്തെ പാർട്ടിക്കിളിൻ്റെ രണ്ടാമത്തെ പാർട്ടിക്കിളിൻ്റെ ഇടയ്ക്കുള്ള ദൂരം ഫിക്സഡ്, ഒന്നാമത്തതിൻ്റെ മൂന്നാമത്തതിൻ്റെ ഇടയ്ക്കുള്ള ദൂരം ഫിക്സഡ്, ഒന്നാമത്തതിൻ്റെ നാലാമത്തതിൻ്റെ ഇടയ്ക്കുള്ള ദൂരം ഫിക്സഡ്. ഇങ്ങനെ ഏത് പെയർ ഓഫ് പാർട്ടിക്കിൾ എടുത്താലും അവർക്കിടയ്ക്കുള്ള ദൂരം മാറാതെ നിൽക്കുകയാണ് എങ്കിൽ അങ്ങനെയുള്ള ബോഡികളെ വിളിക്കുന്ന പേരാണ് റിജിഡ് ബോഡി. അത് എന്തിനനുസരിച്ചാണ് മാറാതെ? അവരിൽ എന്തെങ്കിലുമൊക്കെ ഫോഴ്സ് ആക്ട് ചെയ്യും, എക്സ്റ്റേണൽ ഫോഴ്സസ് ആക്ട് ചെയ്യും, അല്ലെങ്കിൽ അത് മൂവ് ചെയ്യുന്നു. മൂവ് ചെയ്യുന്ന ആ മോഷനിൽ ത്രൂ ഔട്ട് ഈ കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യുകയാണെങ്കിൽ ആ ബോഡിയുടെ ഷേപ്പ് മാറാതെ നിൽക്കും. അപ്പം ഇഫക്റ്റീവ്ലി എന്താ സംഭവിക്കുന്നത്? ഷേപ്പ് ഓഫ് ദ ബോഡി റിമൈൻസ് ദ സെയിം. നമ്മൾ കൺസിഡർ ചെയ്യുന്ന പ്രോബ്ലത്തിൽ ത്രൂ ഔട്ട് ആ ബോഡിയുടെ ഷേപ്പ് മാറാതെ നിൽക്കുകയാണെങ്കിൽ സച്ച് എ ബോഡി ഈസ് കോൾഡ് എ റിജിഡ് ബോഡി, ഇറ്റ് ഈസ് കോൾഡ് എ റിജിഡ് ബോഡി. ഇപ്പം നിങ്ങളൊരു സ്പോഞ്ച് പോലുള്ള സാധനമാണ് എങ്കിൽ ചിലപ്പോൾ അത് മൂവ് ചെയ്യുന്ന സമയത്ത് എവിടെയെങ്കിലുമൊക്കെ അമങ്ങുന്ന സമയത്ത് രണ്ട് പാർട്ടിക്കിളിനിടയ്ക്കുള്ള ദൂരം മാറാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ള വസ്തുക്കളൊന്നും റിജിഡ് ബോഡി എന്ന് വിളിക്കില്ല. ഇസ് ഇറ്റ് ക്ലിയർ? ഹലോ, ഒരു വസ്തു മൂവ് ചെയ്യുന്നു, മൂവ് ചെയ്യുന്ന സമയത്തൊക്കെ ആ വസ്തുവിലെ ഏതെങ്കിലും ഒരു വസ്തു എപ്പോഴും നമുക്കൊരു വലിയ എക്സ്റ്റെൻഡഡ് ബോഡി, ഇപ്പം എൻ്റെ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പെൻ, അല്ലെങ്കിൽ നമ്മൾ ബോർഡിൽ എഴുതുന്ന ചോക്ക്, അല്ലെങ്കിൽ ഒരു സിലിണ്ടർ, ഇതൊക്കെ ഒരു എക്സ്റ്റെൻഡഡ് ബോഡി എന്നാണ് വിളിക്കുക. കാരണം അതിനൊക്കെ ഒരു ഫൈനൈറ്റ് സൈസ് ഉണ്ട്, അതൊന്നും ഒരു പോയിന്റിൽ ഇതായിട്ടുള്ള കാര്യമല്ല. അതേസമയം നിങ്ങളൊരു ചോക്കിനെ കുറേ ഇങ്ങനെ പൊടിച്ച് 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 കുറേ പൊടിയാക്കി കഴിഞ്ഞാൽ അതിൽ ഓരോ പൊടിയിനെ എനിക്കൊരു പോയിന്റ് ഒബ്ജക്റ്റ് ആയിട്ട് കൺസിഡർ ചെയ്യാം. അങ്ങനത്തെ കുറേ പൊടികൾ ചേർന്നിട്ടാണ് ആ ചോക്ക് പീസ് ഉണ്ടായിരിക്കുന്നത്, റൈറ്റ് അല്ലേ? അപ്പം ആ ചോക്ക് പീസ് എന്ന് പറയുന്നത് എന്തായിട്ട് എടുക്കാം എനിക്ക്? ചോക്ക് പീസിനെ എന്തായിട്ട് കൺസിഡർ ചെയ്യാം? നിങ്ങളൊരു കയ്യിലൊരു ചോക്ക് പീസ് ഉണ്ട്, ഇത്ര സൈസുള്ള ഒരു ചോക്ക് പീസ്. ഇതിനെ പൊടിച്ചു കഴിഞ്ഞാൽ കുറേ പൊടികൾ കിട്ടും, വൈറ്റ് പൗഡർ കിട്ടും, അതിനൊക്കെ ഓരോ പോയിന്റ് ഒബ്ജക്റ്റ് ആയിട്ട് എടുക്കാം. ആ പോയിന്റ് ഒബ്ജക്റ്റ് കൂടി ചേർന്നിട്ടാണ് എന്തുണ്ടായിരിക്കുന്നത്? ഈ ചോക്ക് പീസ് ഉണ്ടായിരിക്കുന്നത്. അതിന് സംശയമില്ലല്ലോ. ഓക്കെ, ഇനി ഈ ചോക്ക് പീസ് ഒരു പ്ലെയിനിലൂടെ ഉരുണ്ട് താഴത്തേക്ക് വരികയാണെന്ന് വിചാരിക്കുക. അപ്പൊ ഈ ചോക്ക് പീസിന്റെ ഷേപ്പ് മാറാതെ നിൽക്കുകയാണെങ്കിൽ അതിൽ എന്ത് ഫോഴ്സ് ആക്ട് ചെയ്താലും ഈ ചോക്ക് പീസിന്റെ ഷേപ്പ് മാറാതെ നിൽക്കുകയാണെങ്കിൽ, ഷേപ്പ് മാറുന്നില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ മീനിങ് എന്താ? ബേസിക്കലി
ഇതിൻ്റെ ഉള്ളിൽ ഏതെങ്കിലും രണ്ട് പാർട്ടിക്കിൾ ഇൻസർട്ട് ചെയ്യണം. ഒന്നാമത്തെ പാർട്ടിക്കിൾ ഇത് രണ്ടാമത്തെ പാർട്ടിക്കിൾ എന്ന് പേരിട്ടൊന്നും എഴുതുക, സിംപ്ലി വെറുതെ പേരിടുന്നു. ഇവർക്കിടയ്ക്കുള്ള ദൂരം മാറാതെ നിൽക്കുകയാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ബോഡിയുടെ ഷേപ്പ് മാറുന്നില്ല എന്നാണ്. ബോഡിയുടെ ഷേപ്പ് മാറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഇതിനെ പിന്നെ സെൻറ്ററിൽ പിടിച്ച് ഞെക്കുന്ന സമയത്ത് ഇതാ സ്പോഞ്ച് പോലത്തെ മെറ്റീരിയലാണ് ഇത് അമങ്ങും അല്ലേ. സെൻറ്ററിൽ പിടിച്ച് ഞെക്കുന്ന സമയത്ത് സ്പോഞ്ച് പോലുള്ള മെറ്റീരിയലാണ് ഇത് അവിടെ അമങ്ങും. അപ്പോൾ ഈ ഒന്നാമത്തെ രണ്ടാമത്തെ പാർട്ടിക്കിളിനിടയ്ക്കുള്ള ദൂരം മാറും. അതേസമയം നല്ല ഹാർഡായിട്ടുള്ള മെറ്റീരിയൽ ആണെങ്കിൽ സെൻറ്ററിൽ പിടിച്ച് പ്രസ് ചെയ്താലും ഈ ഒന്നും രണ്ടും പാർട്ടിക്കിളിനിടയ്ക്കുള്ള ദൂരം ഒന്നും മാറില്ല. ഒന്നും രണ്ടും മാത്രമല്ല, ഏത് രണ്ട് പെയർ എടുത്താലും ഏത് രണ്ട് പാർട്ടിക്കിൾസ് എടുത്താലും അവർക്കിടയ്ക്കുള്ള ദൂരം ഫിക്സഡ് ആയിട്ട് നിൽക്കും. അങ്ങനെയുള്ള വസ്തുക്കളെയാണ് റിജിഡ് ബോഡി എന്ന് വിളിക്കുന്നത്. ഓക്കെ, ഹലോ, ഹലോ, കേൾക്കാമോ? ഹലോ, റിജിഡ് ബോഡി ഇസ് ദ വൺ ഇൻ വിച്ച് ദ ഡിസ്റ്റൻസ് ബിറ്റ്വീൻ എനി ടു പാർട്ടിക്കിൾ റിമൈൻസ് ദ സെയിം. ഓക്കെ.